നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നൊരു പുതിയ അധ്യായമായിട്ടാണ് നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞ 2 വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇന്നും ഞാൻ ഒരു റെസിപ്പി ചെയ്യുവാണ്. നിങ്ങൾക്ക് അത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു പെറ്റാ. അവൾ 3 വർഷമായി ഞങ്ങളോടൊത്തായിട്ട്, ഞങ്ങളുമായിട്ട് ഭയങ്കര സ്നേഹമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഈ വീടിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. അവൾ നല്ല മിടുക്കിയ, ഞങ്ങളുടെ കൂടെ തന്നെയാണ് അവളെ താമസിക്കുന്നത്. അങ്ങനെ ഇത് ഞങ്ങളെ വളരെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ഒരു പെറ്റ. ഞാൻ മുട്ട വേകാനായിട്ട് കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വെന്ത് കാണും. ഞാൻ അതിൻ്റെ അടുക്കിലേക്ക് ചെന്ന് കുക്കിങ്ങിന് വേണ്ടി ആരംഭിക്കാം. നമുക്ക് ഇന്നിവിടെ ഒരു മുട്ട പപ്സാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, വെളുത്തുള്ളി, ഇഞ്ചി, ടൊമാറ്റോ, പച്ചമുളക്, മല്ലിയില, മുട്ട, ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടിയത്. നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. ആദ്യമേ സവോള നമുക്കിടാം. വലിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് സവോളയിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതെളുപ്പം വഴലുന്നതിന് വേണ്ടി അല്പം ഉപ്പിട്ട് നമുക്ക് കൊടുക്കാം. ഇനി അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴലുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ കൊച്ചുമോളാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അവളാണ് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ഇടാം. അത് വഴന്ന് കഴിഞ്ഞിട്ട് ടൊമാറ്റോയും അതിനകത്ത് ഇടാം. തക്കാളിക്ക നമുക്ക് ഇതിലേക്ക് ഇടാം. പച്ചമുളക് വഴന്നിട്ടുണ്ട്. ഇനി തക്കാളിക്ക നമുക്കൊരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. അതൊന്ന് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിക്കാം. 1/2 സ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇടാം. 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി നമുക്ക് അതിലേക്ക് ഇടാം. കുറച്ച് മല്ലിയില ഇടാം. കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറാനായിട്ട് അല്പസമയം വെക്കാം. ഇത് ഓൾറെഡി മേടിച്ച് വെച്ച ഷീറ്റാണ്. അതുകൊണ്ട് ഒരു 6 എണ്ണം നമുക്ക് ഉണ്ടാക്കാം. മുമ്പേ കാണിച്ച ഷീറ്റ് 6 ആക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ഷീറ്റാണിത്. ഇതൊന്ന് പരത്തി നമുക്ക് വലുതാക്കാം. ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും വലിപ്പമൊക്കെ മതി ഇതിന്. ഇനി നമുക്ക് അതിനകത്തോട്ട് ആ കൂട്ട് 1 സ്പൂൺ കൂട്ട് അങ്ങോട്ട് വെക്കാം. വെച്ചതിന് ശേഷം നമുക്ക് മുട്ട അതിൻ്റെ നടുക്കായിട്ട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ കോർണറിൽ വെള്ളം തൊട്ട് 4 വശത്തും കോർണറിൽ വെള്ളം തൊട്ട് ഒട്ടാനായിട്ട് നമുക്കത് വെച്ചിട്ട് ഒട്ടിക്കാം. റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്. നമുക്കത് ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ 6 എണ്ണം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒരു എഗ് വാഷ് കൊടുക്കണം. അതിനായിട്ട് ഒരു മുട്ട അടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. എഗ് വാഷ് ചെയ്യുന്നത് ഇതിന് നല്ല കളർ കിട്ടാനും മുരിഞ്ഞ് ഇരിക്കാനും വേണ്ടിയാണ് എഗ് വാഷ് ചെയ്യുന്നത്. അങ്ങനെ എഗ് വാഷ് ഇവിടെ ചെയ്യാം. എല്ലാത്തിലും എഗ് വാഷ് ചെയ്ത് വെക്കാം. എഗ് വാഷ് ചെയ്ത് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും ബേക്ക് ചെയ്യാനായിട്ട് ഇതിലേക്ക് വെക്കാം. 350 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്യാനായിട്ട് നമുക്കിത് ഇങ്ങോട്ട് വെക്കാം. വെച്ച് അടച്ച് ഇത് ബേക്ക് ചെയ്ത് എടുക്കാം. നല്ല ചൂട് പപ്സാണ്. ഇത് കണ്ടില്ലേ, ബേക്ക് ചെയ്തെല്ലാം എടുത്തിരിക്കുക. ഞാനിവിടെ മോടെ USA അറ്റ്ലാന്റയിലാണ് താമസിക്കുന്നത്. കുറച്ച് നാളത്തേക്ക് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. വൃക്ഷങ്ങളൊക്കെ കണ്ടില്ലേ, ഇലയൊക്കെ ചുമന്ന് കൊഴിയാനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ തണുത്ത കാലാവസ്ഥയിൽ ഈ ചൂട് പപ്സ് ഇപ്പോൾ നല്ല കോമ്പിനേഷനാണ്. നല്ല സന്തോഷമായി ചൂട് പപ്സ് കഴിക്കുന്നത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് ഇത് ഉണ്ടാക്കണം. താങ്ക് യു.